തീർച്ചയായും നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ അരിക്കൊമ്പനെ അതിനുള്ളിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. കുങ്കിയാനകൾ മൂന്ന് വശത്തു നിന്നും നിരന്നു കഴിഞ്ഞു. ഇനി ആ ലോറിയിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. ആ പ്ലാറ്റ്ഫോം ഏതാണ്ട് ആ മണ്ണിട്ട് അവിടെ ആ അരിക്കൊമ്പന് കയറാനാകും വിധം അതിനെ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. എത്രയും വേഗം നടപടി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ദൗത്യത്തിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. അരിക്കൊമ്പൻ ദൗത്യം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്നുവെന്ന് പറയാം. അരിക്കൊമ്പൻ കഴിഞ്ഞ 37 വർഷം ജീവിച്ചിരുന്ന ആവാസ വ്യവസ്ഥ വിട്ട് മറ്റൊരു ആവാസ വ്യവസ്ഥയിലേക്ക് പോവുകയാണ് കോടതി ഇടപെടലിനെ തുടർന്ന്. എന്തായാലും അരിക്കൊമ്പനെ ഈ അനിമൽ ആംബുലൻസിലേക്ക് കയറ്റാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു. അവിടേക്ക് ആംബുലൻസിന് കടന്നു വരാനുള്ള ഒരു വഴിയൊരുക്കി, അതിന്റെ പ്ലാറ്റ്ഫോം കൃത്യമായി ഇറക്കി വെക്കാൻ പാകത്തിൽ അവിടെ മണ്ണിന് മാറ്റം വരുത്തി. അതിനുശേഷം ഇപ്പോൾ കുങ്കിയാനകളെ അരിക്കൊമ്പൻ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇനി കുങ്കിയാനകളാണ് കുത്തി കുത്തി ഈ ആനയെ ഈ വാഹനത്തിന്റെ ഉള്ളിലേക്ക് കയറ്റേണ്ടത്. ഈ വാഹനത്തിനുള്ളിലേക്ക് കയറ്റി ആണ് ഈ കുട്ടി എത്തിയാൽ ഉടൻ തന്നെ ഈ ഡോക്ടർമാരുടെ സംഘമടക്കം, വനം വകുപ്പിന്റെ RRT സംഘമടക്കമുള്ള സംഘം അനുഗമിച്ചുകൊണ്ട് ഈ ആംബുലൻസ് ഇവിടെ നിന്ന് മുന്നോട്ട് പോകും. അതിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ വാഹനം കടന്നു പോകുന്ന മേഖലയിലുടനീളം ഗതാഗത നിയന്ത്രണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ ഇടുക്കി പോലീസ് ഇതോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല തേക്കടിയിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങളും ഈ ഘട്ടത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ സൂചനകൾ അനുസരിച്ച് ആനയെ മാറ്റാൻ പോകുന്നത് തേക്കടി മേഖലയിലേക്ക് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മന്ത്രി ഇടുക്കിയിലേക്കല്ല എന്ന് പറയുമ്പോഴും ആ മേഖല നമുക്ക് തള്ളിക്കളയാനാവില്ല. ഒരുപക്ഷെ എൻ്റെ ഒരു സംശയം പറമ്പിക്കുളത്തേക്കല്ല എന്ന് മന്ത്രി പറഞ്ഞു, ഇടുക്കിയിലേക്കല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ മന്ത്രി ഉദ്ദേശിച്ച ഇടുക്കി റിസർവിലേക്കല്ല എന്നാണോ എന്നൊരു ഒരു സംശയം ഇല്ലാതില്ല. പെരിയാർ ടൈഗർ റിസർവ് എന്ന് ഒരുപക്ഷെ മനഃപൂർവ്വം പറയാതിരുന്നതുമാകാം. അത്തരം സാധ്യതകളൊന്നും തള്ളിക്കളയാനാവില്ല. എന്തായാലും ഇപ്പോൾ ആനയെ അതിലേക്ക് ഉള്ളിലേക്ക് ഈ വാഹനത്തിനുള്ളിലേക്ക് കയറ്റാനുള്ള ഒരു ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ആനയ്ക്ക് ഒരു ബൂസ്റ്റർ ഡോസ് കൂടി കൊടുക്കുമോ എന്നുള്ളതാണ്. കാരണം അത് എത്ര ദൂരം ഈ ആനയെ കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളതിനെ കൂടി ആശ്രയിച്ചിരിക്കും ഈ ബൂസ്റ്റർ ഡോസും ബൂസ്റ്റർ ഡോസിന്റെ അളവും. അരിക്കൊമ്പൻ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അതാണ് ജോഷി. കുങ്കിയാനകൾക്ക് നേരത്തെ വലതുവശത്തേക്ക് നീങ്ങിയ കുങ്കിയാനകൾക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ് അരിക്കൊമ്പൻ. ആ ദൃശ്യങ്ങൾ ശരിയാണ്. അതെ അതെ, കുങ്കിയാനകളെ ഒന്ന് വിരട്ടാനുള്ള ശ്രമം അരിക്കൊമ്പന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കാരണം ഒരു പക്ഷേ ഈ മയക്കം വിട്ട് ഉണരുന്ന ഒരു ഘട്ടമായിരിക്കും. ഒരുപക്ഷെ ഈ നേരത്തെ ബൂസ്റ്റർ ഡോസ് നൽകിയതിന്റെ അതിന്റെ കെട്ട് ഒരുപക്ഷെ അഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ കുങ്കിയാനകൾ ഒരു ബലം പ്രയോഗിക്കുന്ന ഒരു സമയത്ത്, ഒന്ന് ഉന്തി തള്ളാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ ഒരു ഒരു ചെറിയ ഒരു റിയാക്ഷൻ ഇപ്പോൾ അരിക്കൊമ്പന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒരു റിയാക്ഷൻ ഉണ്ടായി, കുങ്കിയാനയ്ക്ക് നേരെ ഒന്ന് തിരിഞ്ഞു, പക്ഷെ വീണ്ടും ഏതാണ്ട് ഒന്ന് മയപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് ശ്യാം. സ്വാഭാവികമായിട്ട് അതിന്റെ ഒരു റിഫ്ലക്സ് ആക്ഷനാണ്. കാരണം ഇത്രയും 4 ആനകൾ അതിന് ചുറ്റും നിന്നുകൊണ്ട് അതിനെ കുത്തി കുത്തി അതിനുള്ളിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആനയ്ക്ക് ഉണ്ടാകുന്ന അതിന്റെ ഒരു റിഫ്ലക്സ് ആക്ഷൻ ആണ് കണ്ടത്. അത് കുങ്കിയാനകൾക്ക് നേരെ തിരിഞ്ഞതും കുങ്കിയാന പെട്ടെന്ന് രണ്ട് ചുവട് പിന്നിലെ വാഹനത്തിനുള്ളിലേക്ക് കയറ്റാനുള്ള കുങ്കിയാനകളുടെ ശ്രമമാണ്. 4 കുങ്കിയാനകളുമുണ്ട്. നേരത്തെ പ്രകോപിതനായി പാഞ്ഞെടുത്തു കുങ്കിയാനകൾക്ക് നേരെ അരിക്കൊമ്പൻ. ഇപ്പോൾ 4 കുങ്കിയാനകളും ചേർന്ന് വളഞ്ഞിരിക്കുന്നു അരിക്കൊമ്പനെ ആ വാഹനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമം. 4 കുങ്കിയാനകൾ ഉപയോഗിച്ചുള്ള ആദ്യ ദൗത്യം തന്നെയാണ്, വലിയ ദൗത്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ നിർണായക ഘട്ടത്തിൽ ഇപ്പോൾ നടക്കുന്നതും. കുങ്കിയാനകൾ അരിക്കൊമ്പനെ വാഹനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമം തുടരുന്നു ജോഷി. ഇപ്പോൾ ഒരു വശത്തേക്ക്, അതായത് ശ്രാവൺ ഇത് അതിനെ ഉന്തി തള്ളി മാറ്റുന്ന സമയത്ത് അത് ഒരു വശത്തേക്കായി പോയിട്ടുണ്ട്. അതായത് അരിക്കൊമ്പൻ ഒരു വശത്തേക്കായി പോയി, അതിനെ വീണ്ടും ഒന്ന് ഇതിൻ്റെ ട്രാക്കിലേക്ക് കൊണ്ടുവരണം. അതായത് ഈ പ്ലാറ്റ്ഫോമിന് അനുരൂപമായി ഒരു അതിൻ്റെ ട്രാക്കിലേക്ക് കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ അതിനെ വീണ്ടും അതിനെ തള്ളിക്കയറ്റാൻ കഴിയുള്ളൂ. ഈ കുങ്കിയാനകൾ തള്ളിയ സമയത്ത് ഈ ആന കുറച്ച് വശത്തേക്ക് മാറിപ്പോയി എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു വലതുവശത്തേക്ക് കുറച്ച് മാറിപ്പോയി എന്ന് തോന്നുന്നു, ഇടതുവശത്തേക്ക് മാറിപ്പോയി എന്ന് തോന്നുന്നു. അങ്ങനെ മാറിപ്പോയത് കൊണ്ടാണ് അനിമൽ ആംബുലൻസിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ കഴിയാതെ പോയത്. പക്ഷേ ഈ 4 ആനകളും ചുറ്റും നിന്ന് വളഞ്ഞുകൊണ്ട് അരിക്കൊമ്പനെ ഈ ഇതിന്റെ ക്രൗണിനുള്ളിലേക്ക് പ്ലാറ്റ്ഫോമിലേക്കുള്ളിലേക്ക് കയറ്റി നിർത്താനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഘട്ടത്തിലും ഒരു പ്രധാനപ്പെട്ട കാര്യം അതിനെ പ്ലാറ്റ്ഫോമിനടുത്ത് എത്തിച്ചു എന്ന് പറയാം. പക്ഷേ ആ ഘട്ടത്തിലാണ് ഒന്ന് ഈ അരിക്കൊമ്പനെ ഒന്ന് തെന്നി മാറിയത്, ഇടതുവശത്തേക്ക് ഒന്ന് വഴുതി മാറിയത്. അതുകൊണ്ട് തന്നെ അതിനെ വീണ്ടും ഒന്ന് തള്ളി നീക്കി, വീണ്ടും കുത്തുകയാണ്, വീണ്ടും തള്ളുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പുറകിൽ നിന്നുകൊണ്ട് എനിക്ക് തോന്നുന്നത് സൂര്യനാണെന്ന് തോന്നുന്നു. അത് മുന്നോട്ട് നീക്കുകയാണ്. ആ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ കറുത്ത പടുതയ്ക്ക് മുകളിൽ കൂടി നമുക്ക് ആ ദൃശ്യങ്ങൾ വ്യക്തമാണ് ഈ ഘട്ടത്തിൽ. അതായത് ഈ
അരിക്കൊമ്പനെ കുത്തി അതിനുള്ളിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ ദൗത്യത്തിന്റെ അവസാന ഘട്ടം അവസാന മണിക്കൂറുകളിലേക്കാണ്, അവസാന നിമിഷങ്ങളിലേക്കാണ് ഈ ഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈ പിടിയിലായ അരിക്കൊമ്പനെ, കെണിയിലായ അരിക്കൊമ്പനെ, വരുതിയിലായ അരിക്കൊമ്പനെ ഈ ആനിമൽ ആംബുലൻസിലേക്ക് കയറ്റാൻ കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള ദൗത്യത്തിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ശ്രമവും കുങ്കിയാനകൾ നടത്തുകയാണ്. പക്ഷേ ഈ ആന അതിനുള്ളിലേക്ക് കയറുന്നില്ല, അരിക്കൊമ്പൻ അതിനുള്ളിലേക്ക് കയറുന്നില്ല. കയറാതെ ഇപ്പോൾ നമുക്ക് കൃത്യമായി കാണാം, ആ കൊമ്പ് ഉപയോഗിച്ച് കുത്തി ആരെ കയറ്റാനുള്ള ശ്രമമാണ്. അവിടെയുള്ള ഉദ്യോഗസ്ഥരും മറ്റും വലിയ ശബ്ദമൊക്കെ പുറപ്പെടുവിച്ച് ആനയെ ഭയപ്പെടുത്തി ഉള്ളിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള വലിയ ശബ്ദങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കേൾക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പക്ഷേ അരിക്കൊമ്പൻ അടങ്ങുന്നില്ല, അല്ലെങ്കിൽ അരിക്കൊമ്പൻ വഴങ്ങുന്നില്ല. അരിക്കൊമ്പൻ നിന്ന ഡയറക്ഷനിൽ നിന്ന് അല്പം വലത്തേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അരിക്കൊമ്പനെ വീണ്ടും അരിക്കമ്പൻ ഒന്ന് ഇടഞ്ഞും തോന്നുന്നു, ബാലൻസ് പോയി തോന്നുന്നു. തള്ളിയപ്പോ പുള്ളി ആ ഡയറക്ഷനിൽ മാറാൻ ശ്രമിച്ചു, അരിക്കൊമ്പൻ മാറാൻ ശ്രമിച്ചപ്പോ ബാലൻസ് പോയതാണ്, തള്ളി പോയത്. അപ്പൊ അത് അതിനെ വീണ്ടും നേരെയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ പ്ലാറ്റ്ഫോമിനടുത്ത് അതിന്റെ കാല് കയറ്റി വെക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് തോന്നുന്നു. പ്ലാറ്റ്ഫോമിനടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്ന അതിന്റെ കാല്, അതിന്റെ മുൻകാല് അതിലേക്ക് കയറ്റി വയ്പ്പിക്കാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ ഈ കുങ്കിയാനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ പുറകിൽ നിന്ന് കുത്തുന്നത്. പുറകിൽ നിന്ന് കുത്തി, കൊമ്പ് കൊണ്ട് കുത്തി, മസ്തകം കൊണ്ട് തള്ളി, അതിനുള്ളിലേക്ക് ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒന്ന് രണ്ട് തവണ ആ ശ്രമം പരാജയപ്പെട്ടിരുന്നു. ആദ്യം ഒന്ന് ഇടത്തേക്ക് ആന അരിക്കൊമ്പൻ തെന്നിമാറിപ്പോയി, മറ്റൊരു വശത്ത് ഘട്ടത്തിൽ അതിന്റെ ബാലൻസ് പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനെയെല്ലാം ഇപ്പോൾ മാറ്റിക്കൊണ്ട് ഈ ആനയെ വീണ്ടും അതിന്റെ ട്രാക്കിലേക്ക്, ആ പ്ലാറ്റ്ഫോമിന്റെ ട്രാക്കിലേക്ക് വീണ്ടും കയറ്റാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഈ കുങ്കിയാനകളുടെ പുറത്ത് പാപ്പാന്മാരുണ്ട്. അവരുടെ നിർദ്ദേശാനുസരണം, അവർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് കുത്തി ഇതിനകത്തേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടത്തിയത്. നാല് ആനകൾ ഇപ്പോൾ ചുറ്റുപിടി നിന്നിട്ടുണ്ട്. മൂന്ന് ആനകൾ അരിക്കൊമ്പനെ ഏതാണ്ട് ചേർന്ന് മട്ടിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അവയെ ഉപയോഗിച്ചാണ് ഇതിനെ കുത്തി കയറ്റുന്നത്. ഒരു വശത്തേക്കും, അതായത് മൂന്ന് വശത്തേക്കും തെന്നി മാറാത്ത വിധം ഏതാണ്ട് ഒരു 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 ജാം ആയ ഒരു അവസ്ഥയിലേക്ക് അതിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അങ്ങനെ കൊണ്ടുപോയി അതിനെ വീണ്ടും ഈ പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. അത്